അച്ചടിച്ച് വെച്ച പുസ്തകത്താളുകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല കാരണം ഒന്നുകൊണ്ട് മാത്രം. നമ്മുടെ പുതുതലമുറ അറിയാതെ പോയ ചരിത്രപ്രധാനമായ സംഭവങ്ങൾ അത് പലതാണ്. മുഗൾ രാജവംശത്തിൻ്റെ വിജയഗാഥ മാത്രം കേട്ടുവളർന്ന നമ്മുടെ സമൂഹം മനസ്സിലാക്കാതെ പോയ ചരിത്രപ്രധാനമായ പല യുദ്ധങ്ങളും നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. ബാറ്റിൽ ഓഫ് സരഗഡി എന്നത് അത്തരത്തിൽ നടന്ന ഒരു യുദ്ധമാണ്. കേവലം 21 ഇന്ത്യൻ പട്ടാളക്കാർ 10,000-ലേറെ വരുന്ന അഫ്ഗാൻ സൈന്യത്തെ മുട്ടുകുത്തിച്ച ആ സംഭവം. ഇന്ത്യൻ ചരിത്ര പുസ്തകത്തിൽ ഇടം നേടാതെ പോയ ഈ ഒരു യുദ്ധം എന്ന് പറയുന്നത് യുനെസ്കോയുടെ കണക്കുകൾ പ്രകാരം ശ്രേഷ്ഠമായ 8 യുദ്ധങ്ങളിലൊന്നാണ്. 2019 അക്ഷയ്കുമാർ നായകനായി കേസരി എന്ന നാമത്തിൽ പുറത്തു വന്ന ഹിന്ദി ചലച്ചിത്രം ഈ ഒരു സംഭവത്തെ ആസ്പദമാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. 18-ാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ മേൽ ആധിപത്യം ഉറപ്പിച്ച ബ്രിട്ടീഷുകാരുടെ മറ്റൊരു കണ്ണ് എന്ന് പറയുന്നത് അഫ്ഗാൻ്റെ മേലെയായിരുന്നു. ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ അഫ്ഗാൻ അതിർത്തിയിൽ പലതവണ ആക്രമണങ്ങൾ ബ്രിട്ടീഷുകാർ അഴിച്ചുവിട്ടിരുന്നു. ഇതിൽ ക്രോപിതരായ അഫ്ഗാൻ സൈന്യം പലവട്ടം ഇന്ത്യൻ അതിർത്തിയിൽ ഇന്ത്യൻ സൈനികർക്കു നേരെ പല ആക്രമണങ്ങളും നടത്തിയിരുന്നു. മലനിരകൾ നിറഞ്ഞ ഇന്ത്യൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ ഗുലിസ്ഥാൻ, ലോക്രാട്ട് എന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങളിലായി രണ്ട് കോട്ടകൾ നിർമ്മിക്കുകയും അവിടെ ആവശ്യത്തിന് സൈന്യത്തെ വിന്യസിക്കുകയും ബ്രിട്ടീഷ് ഗവൺമെൻറ് ചെയ്തിരുന്നു. ഈ രണ്ട് കോട്ടകൾക്കിടയിലായി ആശയവിനിമയം സുഗമമായി നടത്തുന്നതിന് വേണ്ടി മൂന്നാമതൊരു കോട്ട പണികഴിപ്പിച്ചത് സരഗഡി എന്ന സ്ഥലത്തായിരുന്നു. ഫോർട്ട് സരഗഡിയിൽ 21 സൈനികരെ വിന്യസിക്കുകയും അവരുടെ ധർമ്മം എന്ന് പറയുന്നത് ഈ രണ്ട് കോട്ടകൾ തമ്മിലുള്ള സിഗ്നൽ കണക്ഷൻ സുഗമമാക്കുകയായിരുന്നു. ആ വമ്പൻ മലനിരകളിലൂടെ ടെലിഫോൺ സിഗ്നൽ പാസ് ചെയ്യുക എന്നുള്ളത് അസാധ്യമായതുകൊണ്ട് തന്നെ ഹീലിയോഗ്രാഫി എന്നറിയപ്പെടുന്ന കണ്ണാടി ഉപയോഗിച്ച് സിഗ്നൽ പാസ് ചെയ്യുന്ന രീതിയാണ് അന്ന് ഉപയോഗിച്ചിരുന്നത്. മറ്റു രണ്ട് കോട്ടകളെ അപേക്ഷിച്ച് സരഗഡി എന്ന് പറയുന്ന ഫോർട്ടിൽ സൈനികർ വളരെ കുറവായിരുന്നു. കേവലം 21 പേരുടെ അംഗസംഖ്യ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ആയതുകൊണ്ട് തന്നെ അഫ്ഗാൻ സൈന്യം ആദ്യം അറ്റാക്ക് ചെയ്യാൻ തീരുമാനിക്കുന്നത് ഈ സരഗഡി എന്ന് പറയുന്ന സ്ഥലത്തിനെയാണ്. എന്തുകൊണ്ടെന്നാൽ സരഗഡി എന്ന കോട്ടയെ ആക്രമിക്കുന്നതിലൂടെ മറ്റു രണ്ട് കോട്ടകൾ തമ്മിലുള്ള ആശയവിനിമയം വിച്ഛേദിക്കാൻ സാധിക്കും. അതിനുശേഷം മറ്റു രണ്ട് കോട്ടകൾ കൂടി പിടിച്ചടക്കാൻ സാധിക്കുമെന്ന അഫ്ഗാൻ സേനയുടെ കണ്ടുപിടുത്തമാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് അവരെ എത്തിച്ചത്. ഈ കാരണങ്ങൾ ഒക്കെ കൊണ്ട് തന്നെ 1897 സെപ്റ്റംബർ 12 10,000-ൽ കൂടുതൽ എണ്ണസംഖ്യ വരുന്ന അഫ്ഗാൻ സൈന്യം തങ്ങളെ ആക്രമിക്കാൻ വരുന്നുവെന്ന വിവരമറിഞ്ഞ് കൂടുതൽ സൈന്യത്തിനായി ഫോർട്ട് ലോക്രാട്ടിലോട്ട് സിഗ്നൽ അയച്ചപ്പോൾ അവിടെ നിന്നും വന്ന മറുപടി എന്ന് പറയുന്നത് വളരെ വിഷമിപ്പിക്കുന്ന ഒന്നായിരുന്നു. ലോക്രാട്ടിൽ നിന്നും സരഗഡിലേക്ക് എത്തുവാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം 7 മണിക്കൂറിലും കൂടുതലാണ്. മാത്രവുമല്ല ഇത്രയേറെ സൈന്യത്തെ ഒരുമിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നതും വളരെ ബുദ്ധിമുട്ടായ കാര്യങ്ങളിൽ ഒന്നായിരുന്നു. ആ 21 പേരടങ്ങുന്ന സേനയുടെ തലപ്പത്തിരിക്കുന്ന ഹവിൽദാർ ഈശ്വർ സിംഗ് എന്ന വ്യക്തി അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്, നമ്മൾ കേവലം 21 പേർ മാത്രമേ ഉള്ളൂ, പക്ഷെ ജീവൻ പണയം വെച്ചും രാജ്യത്തെ ആക്രമിക്കാൻ വരുന്ന എതിരാളികളെ നമ്മൾ നേരിട്ടിരിക്കും. ഹവിൽദാർ ഈശ്വർ സിംഗിന് അതറിയാമായിരുന്നു. 10,000-ൽ കൂടുതൽ വരുന്ന അഫ്ഗാൻ സേനയുടെ മുന്നിൽ നിന്ന് പോരാടുക എന്ന് പറയുന്നത് കേവലം 21 സൂയിസൈഡ് ബോംബുകൾ മാത്രമായിരിക്കും. പക്ഷേ അദ്ദേഹം ജീവൻ ഭയന്ന് ഓടുവാൻ മാത്രം ഭീരുവായിരുന്നില്ല. 21 ജവാന്മാരിൽ ഒരാളായി അദ്ദേഹവും യുദ്ധം ചെയ്തു. ഇവരിൽ പലർക്കും യുദ്ധം ചെയ്യുവാനുള്ള ട്രെയിനിങ് പോലും ലഭിച്ചിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ പലരുടെയും ജോലി എന്ന് പറയുന്നത് ഭക്ഷണം പാകം ചെയ്യുക, സിഗ്നൽ പാസ് ചെയ്യുക എന്നിങ്ങനെയായിരുന്നു. എന്നിരുന്നാലും സ്വന്തം രാജ്യത്തിൻ്റെ രക്ഷയ്ക്കായി ഈ 21 പേരും യുദ്ധക്കളത്തിലിറങ്ങി പിന്നീട് നടത്തിയത് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒന്നു മാത്രമായിരുന്നു, സ്വന്തം ജീവൻ പണയം കൊടുത്തും സ്വന്തം രാജ്യത്തിൻ്റെ അതിർത്തി കാക്കുക. കോട്ട സ്ഥിതി ചെയ്തിരുന്നത് മലയ്ക്ക് മുകളിലായതുകൊണ്ട് തന്നെ നിരവധി അഫ്ഗാൻ സൈനികരെ വെടിവെച്ച് വീഴ്ത്താൻ ഇന്ത്യൻ സേനയ്ക്ക് സാധിച്ചുവെങ്കിലും അംഗബലത്തിൽ കൂടുതലായിരുന്ന അഫ്ഗാൻ സൈന്യം കോട്ടയ്ക്കരികിലേക്ക് വരികയും രണ്ടു വട്ടം വാതിൽ പൊളിക്കുവാനുള്ള ശ്രമം പാളിപ്പോയപ്പോൾ കോട്ടയുടെ ഒരു ഭിത്തി പൊളിച്ച് അകത്തോട്ട് കയറുകയും ചെയ്തു. ഇതിനകം അഫ്ഗാൻ സൈന്യം ഇന്ത്യൻ സൈനികരിൽ കുറച്ചുപേരെ വെടിവെക്കുകയും അതുപോലെ തന്നെ ജീവനോടെ കത്തിക്കുകയും ചെയ്തിരുന്നു. വെടിയുണ്ടകൾ പൂർണ്ണമായും തീർന്നുപോയ ഇന്ത്യൻ സൈന്യം വടിവാള് പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് പിന്നീട് അവിടെ നടത്തിയത് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു. പോരാട്ടത്തിനൊടുവിൽ ജീവനോടെ ബാക്കിയുണ്ടായിരുന്നത് മുകളിലെ നിലയിലായി സിഗ്നൽ അയക്കുന്നതിനായി വിനിയോഗിക്കപ്പെട്ട ഒരേ ഒരു സൈനികൻ മാത്രമാണ്.
പക്ഷെ അദ്ദേഹം സ്വന്തം രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യാഗം ചെയ്യുന്നതിനു മുമ്പ് 20-ൽ കൂടുതൽ വരുന്ന അഫ്ഗാൻ സൈനികരുടെ ജീവൻ എടുത്തിരുന്നു. യുദ്ധത്തിൻ്റെ അവസാനം 21 സൈനികരും വീരമൃത്യു വരിച്ചിരുന്നുവെങ്കിലും ആ 21 പേർ ഒറ്റക്കെട്ടായി നിന്ന് പോരാടിയത് ഏകദേശം 7 മണിക്കൂറിലും കൂടുതലാണ്. ശേഷം ബ്രിട്ടീഷ് സേന അവിടെ എത്തുകയും സിറ്റുവേഷൻ ഒന്ന് കൺട്രോൾ ചെയ്യുകയും ചെയ്തു. എന്തുകൊണ്ടെന്നാൽ ഈ സമയം കൊണ്ട് തന്നെ അഫ്ഗാൻ സൈന്യം മുഴുവനായും ക്ഷീണിച്ചിരുന്നു. മാത്രവുമല്ല അവരുടെ നേതാക്കളിൽ പലരും ജീവൻ ഭയന്ന് പിറകോട്ട് ഓടി മാറിയിരുന്നു. ഇതിനിടയിൽ ഈ കേവലം 21 ഇന്ത്യൻ സിഖ് സൈനികർ വധിച്ചത് 600-ലേറെ അഫ്ഗാൻ സൈനികരെയും മാത്രമല്ല 1000-ലേറെ അഫ്ഗാൻ സൈനികരെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുവാനും ഈ 21 സൈനികർക്ക് സാധിച്ചു. അന്ന് ലോകത്താകെ ചർച്ചയായ ഒരു സംഭവമായിരുന്നു ഇത്. കേവലം 21 ഇന്ത്യൻ പട്ടാളക്കാർ സ്വന്തം ജീവൻ പണയം വെച്ച് 10,000-ൽ കൂടുതൽ വരുന്ന അഫ്ഗാൻ സൈനികരെ മുട്ടുകുത്തിച്ച ഈ സംഭവം ലോക ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തി വെച്ച ഒരു നാഴികക്കല്ലാണ്. ശേഷം ആ 21 സൈനികരെയും ഇന്ത്യയിലെ ഏറ്റവും വലിയ ബഹുമതി കൊടുത്ത് ആദരിക്കുകയുണ്ടായി. യുനെസ്കോയുടെ കണക്കുകൾ പ്രകാരം നടന്നിട്ടുള്ള യുദ്ധങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ 8 യുദ്ധങ്ങളിൽ ഒന്നാണ് ബാറ്റിൽ ഓഫ് സരഗഡി എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത് നമ്മളിൽ പലരും അറിയാതെ പോയ ചരിത്രപ്രധാനമായ യുദ്ധങ്ങളിൽ ഒന്നായ ബാറ്റിൽ ഓഫ് സരഗഡി എന്നതിൻ്റെ ഒരു ചെറിയ ചരിത്രമാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്കായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.